വെൽക്കം ടു മൂവി ബ്രാൻഡ്. കറുത്തമുത്ത്, പട്ടുസാരി, സുമംഗലി ഭവ എന്നിങ്ങനെയുള്ള സീരിയലുകളിലൂടെ ശ്രദ്ധയായ നടിയാണ് ദർശന ദാസ്. ഹിറ്റ് സീരിയലുകളിൽ നായികയായിട്ടും വില്ലത്തിയായും തിളങ്ങി വന്നതോടെ ദർശനയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. കറുത്തമുത്തെന്ന സീരിയലിലെ വില്ലത്തി വേഷം ഏറെ തരംഗമുണ്ടാക്കിയിരുന്നു. ഇതിനിടെയാണ് സി കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സുമംഗലി ഭവ എന്ന പരമ്പരയിൽ ദർശന നായികയായിട്ട് എത്തിയത്. അസോസിയേറ്റ് ഡയറക്ടറായ അനൂപിനൊപ്പം രഹസ്യ വിവാഹം നടത്തിയതിന് പിന്നാലെയാണ് ദർശന വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. ഇപ്പോഴത്തെ ഒരു ചാനൽ പരിപാടിക്കിടെ അനൂപ് നടത്തിയ വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദർശന വന്നതിനു ശേഷം തന്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയ മാറ്റത്തെക്കുറിച്ചാണ് അനൂപ് സംസാരിച്ചിരിക്കുന്നത്. താൻ ലോകത്തേറെ വെറുത്തിരുന്ന പിതാവിനെ കുറിച്ചും അനൂപ് ഷോയിൽ പറഞ്ഞു. അനൂപിന്റെ വാക്കുകൾ ഇങ്ങനെ: സ്വന്തം ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കിട്ടാത്ത, നിന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രം കിട്ടിയൊരു കാര്യമുണ്ടെന്നാണ് അനൂപ് പറയുന്നത്. എനിക്ക് ഒന്നര രണ്ടു വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അപ്പനും അമ്മയും വേർപിരിഞ്ഞത്. അതെന്തിനാണെന്ന് അറിയില്ലായിരുന്നു. അച്ഛന്റെ സ്ഥാനം എനിക്ക് മിസ് ചെയ്തിട്ടില്ല, കാരണം അദ്ദേഹത്തെ കണ്ടതായിട്ടുള്ള ഓർമ്മകൾ എനിക്കില്ല. പിന്നീട് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അപ്പനെ കുറിച്ച് കേൾക്കുന്നതെല്ലാം നെഗറ്റീവ് കാര്യങ്ങളാണ്. സ്വന്തം ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കിട്ടാത്ത, നിന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രം കിട്ടിയൊരു കാര്യമുണ്ടെന്നാണ് അനൂപ് പറയുന്നത്. അമ്മയും അമ്മയുടെ അച്ഛനും കസിൻസും നാട്ടുകാരുമെല്ലാം അപ്പനെ കുറിച്ച് വളരെ നെഗറ്റീവായിട്ടാണ് പറഞ്ഞിരുന്നത്. അതൊക്കെ എന്റെ മനസ്സിലേക്ക് കയറി. ചെറുപ്പം മുതലേ ഞാൻ വെറുത്ത മനുഷ്യൻ എന്റെ അപ്പനാണ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഭ്രാന്തന്റെ മകനില്ലെന്നാണ് ആളുകൾ പറഞ്ഞിരുന്നത്. കുത്തുവാക്കുകളും അവഗണനകളും കേട്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് അപ്പനെയും ആ വീടിനെയും ഞാൻ ഒരുപാട് ശപിച്ചിട്ടുണ്ട്. ഞാൻ കേട്ടതിനേക്കാൾ കൂടുതൽ കുത്തുവാക്കുകൾ അമ്മയും കേട്ടിട്ടുണ്ട്. അതെല്ലാം നോക്കി നിൽക്കാനേ എനിക്കും കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് അപ്പന്റെ അമ്മയ്ക്ക് സുഖമില്ല, എന്നെ കാണണമെന്ന് പറഞ്ഞ ചാച്ചൻ വിളിച്ചു. ഞാൻ പോയി അമ്മയെ കണ്ടു. പുറത്തേക്കിറങ്ങുമ്പോൾ ചാച്ചൻ അപ്പനെ വിളിച്ചു. ഡാ, നിന്റെ മോൻ വന്നേക്കുന്നു എന്ന് പറഞ്ഞ്. 27 വർഷത്തിന് ശേഷമാണിത്, എനിക്ക് ആരെയും കാണണ്ടെന്ന് പറഞ്ഞ് അപ്പൻ പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. ഇതോടെ എനിക്ക് ദേഷ്യം കൂടി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇതുവരെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചിട്ടില്ല, പക്ഷെ നീ ചോദിച്ചു. സുഖമില്ലാതെ അച്ഛൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് നീ എന്നെയും അമ്മയും കുട്ടി അപ്പനെ കാണാൻ പോയി. 28 വയസ്സിനിടയ്ക്ക് അന്നാണ് ഞാൻ അപ്പനെ മുഖം വ്യക്തമായി കാണുന്നത്. തീരെ അവശനായി ട്യൂബിട്ട് കിടക്കുന്ന അച്ഛനെ കണ്ടു. അന്നും എനിക്ക് വിഷമം തോന്നിയില്ല, കാരണം എന്നെ നോക്കാത്ത, എന്റെ അമ്മയെ നോക്കാത്ത ആൾ എന്ന അമർഷമായിരുന്നു മനസ്സിൽ. അപ്പൻ മരിച്ചപ്പോൾ അന്ത്യകർമ്മത്തിന് ഞങ്ങളെ വിളിച്ചു. അവസാനത്തെ ചുംബനം കൊടുക്കാൻ ചാച്ചൻ വിളിച്ചപ്പോഴും വലിയ വികാരം തോന്നിയില്ല. എന്നാൽ ഉമ്മ കൊടുത്ത് മുഖം ഉയർത്തിയപ്പോഴാണ് ഒരു ഇറുത്തടിച്ചതുപോലെ തോന്നിയത്. ആ സമയത്താണ് ഞാൻ അപ്പന്റെ മുഖം ശ്രദ്ധിക്കുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് മകനുണ്ടായി. എനിക്ക് അപ്പനെ എത്രമാത്രം മിസ് ചെയ്തുവെന്ന്, അങ്ങേർക്ക് എന്നെ എത്രമാത്രം മിസ് ചെയ്തുവെന്നും ഞങ്ങൾ രണ്ടുപേരെയും അമ്മയ്ക്ക് എത്രമാത്രം മിസ് ചെയ്തുവെന്നും ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. ഞാൻ വെറുത്തിരുന്ന എന്റെ അപ്പനെ കുറിച്ചുള്ള തിരിച്ചറിവ് ഉണ്ടാക്കി തന്നത് നീയാണെന്നും അനൂപ് ദർശനോട് പറയുന്നു.